17ലധികം വർഷങ്ങളായി കുട്ടനാടിന്റെ വിവിധ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ശാന്തിയുടെയും സന്ദേശമായ തിരുവചന പ്രഘോഷണങ്ങൾക്ക് മറ്റെല്ലാ കാലഘട്ടങ്ങളെക്കാളും എല്ലാ നാളുകളെക്കാളും അധികം പ്രസക്തിയുണ്ട് എന്ന പരമാർത്ഥം ഒരിക്കൽ കൂടെ നാം തിരിച്ചറിഞ്ഞ കേരളത്തിൽ ഓടിയെടുക്കുകയാണ്. ഒരു ഭാഗത്ത് തലകുത്തി ഉയരുമ്പോൾ ഭാഗത്ത് നമ്മുടെ ജനസംഖ്യയുടെ ഉറങ്ങുവാൻ പോകുന്നു. മഴ പെയ്യരുതെന്ന് ചങ്കുരുകി പ്രാർത്ഥിക്കുന്നു. അവർ അന്തിയുറങ്ങുന്നത് മരച്ചുവടുകളിലാണ്. കടകളടയ്ക്കുവാൻ കാത്തിരിക്കുന്നു. കടത്തിന്നയാണ് അവർക്ക് കിടപ്പുമുറികളാകുന്നത്. വർത്തമാന പത്രത്തിന്റെ പഴയ ദിവസത്തിന്റെ നാളുകളിൽ അന്തിയുറങ്ങുന്ന കോടിക്കണക്കിന് ആളുകൾ ഭാരതത്തിന്റെ മണ്ണിൽ വരുന്ന ആളുകൾ ഓരോ ദിവസവും വിശക്കുന്നവരായി ഉറങ്ങുവാൻ പോകുന്നു. മനുഷ്യനെ അഭിമുഖീകരിക്കുന്ന ഗുരുതരമായ ക്രൂരമായ പ്രതിസന്ധികൾക്ക് പ്രശ്നങ്ങൾക്ക് പരിഹാരം എവിടെയാണ്? നൊമ്പരങ്ങളും നിലവിളികളും ഉയരുകയാണ്. സാധാരണക്കാരുടെ സ്വപ്നങ്ങൾ ഇവിടെ തകരുകയാണ്. ഒരു സെക്കൻഡിൽ 2.5 ആളുകൾ ഒരു മിനിറ്റിൽ 180 നിൽക്കുന്ന മനുഷ്യൻ അവനെ വീണ്ടെടുക്കുവാൻ ആർക്ക് കഴിയും? നമുക്കാവശ്യ മന്ദരാത്മാവിനെ താഴ്ന്നുവരുന്നത് മനുഷ്യന്റെ പ്രാണന് പരമമായ അർത്ഥം നൽകുന്നു. ആശയമേതുണ്ട് അത് തിരിച്ചറിയുന്നവൻ അടങ്ങിയിരിക്കാൻ കഴിയുകയില്ല. കഴിഞ്ഞ 17ലധികം വർഷങ്ങളിലായി നൂറുകണക്കിന് യാത്രകളിലൂടെ ആയിരക്കണക്കിന് പ്രഭാഷണങ്ങൾ കോരിച്ചൊരിയുന്ന പെരുമഴയത്തും എരിഞ്ഞു കൊള്ളുന്ന പൊരിവെയിലത്തും വെള്ളപ്പൊക്കത്തിലും വരൾച്ചയിലും ക്ഷാമത്തിലും ഇല്ലായ്മകളിലുമെല്ലാം കുട്ടനാടിന്റെ 33 കരകളില് ചങ്ങങ്കരിയും തകഴിയും പള്ളിപ്പുറവും കഞ്ഞിപ്പാടവും പടഹാരവും മിത്രക്കരിയും ഊരിക്കരിയും എല്ലാം ഞങ്ങളുടെ സുവിശേഷത്തിന്റെ രണാങ്കണത്തിന്റെ വേദികളായി പുളിങ്കുന്നും പള്ളിക്കുട്ടമയും കൈനകരിയും കാവാലവുമെല്ലാം സുവിശേഷ പ്രഘോഷണത്തിൽ പ്രചോദിതമായ അവിസ്മരണീയ ഓർമ്മകൾ സാഹചര്യങ്ങളുടെ പ്രതികൂലങ്ങളുടെ മുമ്പിൽ അവസാനിപ്പിക്കാത്ത നൂറുകണക്കിന് യാത്രകൾ നൽകിയ അവിസ്മരണീയ അനുഭവങ്ങളാണ് ഈ പകലിന്റെയും യാത്രയുടെ പ്രചോദകമായി മാറുന്നത്. നല്ലവരിൽ നല്ലവരായ നാട്ടുകാരെ, ഹൃദയത്തിന്റെ അന്തരാത്മാവിൽ ആ ദൈവവചനത്തിന് വേണ്ടി ഒന്ന് മനസ്സ് സമർപ്പിക്കുക. ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നന്മയിലേക്ക് ആനയിക്കുവാൻ കഴിയുന്ന ഏത് മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്രേ. ഇരട്ട ചങ്കന്മാരെന്ന് പറഞ്ഞ് വീമ്പിളക്കിയ വിരുവന്മാരെവിടെ? കാലചക്രവാളത്തിൽ അവരെല്ലാം മരണത്തിന്റെ പിടിയിൽപ്പെട്ട് അമരപ്പെട്ടു പോയില്ലേ? ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനായ ബിൽ ഗേറ്റ്സ് ആണെങ്കിലും, ഏറ്റവും വലിയ രത്നശേഖരങ്ങളുടെ ഉടമയായ ബ്രൂണയിലെ സുൽത്താനാണെങ്കിലും, ഏറ്റവും വലിയ അധികാരത്തിന്റെ പ്രമത്തത കൊണ്ട് ഏറ്റവും അധികം ശമ്പളം വാങ്ങുന്ന അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ബുഷ് ആണെങ്കിലും, ആരുമാകട്ടെ 700 കോടി ആളുകളും മരണത്തിന് മുമ്പിൽ തുല്യരാണ്. പുറത്തേക്ക് വിട്ട ശ്വാസം അകത്തേക്ക് വലിക്കുവാൻ കഴിയാതെ പോയാൽ വെട്ടിയിട്ട വാഴപ്പിണ്ടി ഒരുപക്ഷെ 1 മാസം ചെയ്യാതെ കിടക്കുമെന്നാൽ മനുഷ്യന്റെ ശ്വാസം നിലച്ചാൽ 24 മണിക്കൂറിനകം പുഴുക്കളുടെ കൂരയാകെ മാറുമെന്ന്, ദുർഗന്ധത്തിന്റെ കൂടാരമായി തീരുമെന്ന്, അഴുകി ജീർണിക്കുന്ന കേവലം ഒരു ശവമായി ഏറ്റവും പ്രിയപ്പെട്ടവര് പോലും, ജീവനതുല്യം സ്നേഹിക്കുന്ന ഭാര്യ പോലും അടുക്കലിരിക്കണമെങ്കിൽ കുപ്പിക്കണക്കിന് പെർഫ്യൂമുകളും പിൻകണക്കിന് പൗഡറുകളും പൂശിയെങ്കിലേ കഴിയുകയുള്ളൂ. അത്രമാത്രം മനുഷ്യൻ വിലയില്ലാത്തതായി ജീവൻ നഷ്ടപ്പെട്ടാൽ അതപ്പതിച്ചു മാറുമെന്ന് സംഭവങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ആകയാൽ ഒരായുസ് മാത്രമേ ഭൂമിയിലുള്ളൂ. ഈ ആയുസ്സിൽ തെരഞ്ഞെടുപ്പിന് പരമ പ്രാധാന്യമുണ്ട്. എല്ലാ തെരഞ്ഞെടുപ്പും പോലെയല്ല ദൈവത്തിന്റെ കാര്യത്തിൽ, ആരാധനയുടെ കാര്യത്തിൽ, പ്രാർത്ഥനയുടെ കാര്യത്തിൽ, സമർപ്പണത്തിന്റെ കാര്യത്തിൽ ഇഷ്ടം പോലെ ജീവിച്ചാൽ നരകത്തിന്റെ കെടാത്ത തീയും ചാകാത്ത പുഴുവും നമ്മെ ദണ്ഡിപ്പിക്കുമെന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. കഠിനവുമാകട്ടെ, കടഭാരമെത്ര പെരിയതുമാകട്ടെ, നൊമ്പരങ്ങളെത്ര വലിയതുമാകട്ടെ, കുടുംബബന്ധം വീണ്ടുണങ്ങി തകർന്നതായിക്കൊള്ളട്ടെ, ആരാലും സ്നേഹിക്കപ്പെടാനാവാതെ വണ്ണം സ്നേഹിക്കുവാൻ ആരുമില്ല, ചെയ്യുവാൻ ജോലിയില്ല, ജീവിക്കുന്നതിൽ അർത്ഥമില്ല, നിരാശയുടെ നിലയില്ലാക്കയങ്ങളിൽ ആണ്ട് കിടക്കുന്നവരെ താഴെ ഇറങ്ങി വന്ന് വീണ്ടെടുത്ത് പ്രത്യാശയുടെ പുതുതീരത്തെ കാണിയിച്ച് സ്വർഗീയ സ്വാതന്ത്ര്യം നൽകുവാൻ കഴിയുന്ന ഒരാശയവും ഒരു ചിന്തയുമുണ്ടെങ്കിൽ, ഒരു രക്ഷിതാവും ഒരു വഴിയുമുണ്ടെങ്കിൽ അതെന്റെ യേശുവല്ലാതെ മറ്റൊന്നില്ല. ആകയാൽ ദൈവസാന്നിധ്യത്തിൽ സമർപ്പിച്ചാൽ ഏറിയ അനുഗ്രഹങ്ങളും നന്മ
നന്മകളും പകരപ്പെടുവാൻ ഇടയായിത്തീരും. കഴിഞ്ഞ 17 വർഷങ്ങൾ തകർന്ന് തരിപ്പണമായ എത്രയെത്ര ജീവിതങ്ങൾക്ക് ആത്മാവിന്റെ വിടുതലിലേക്ക് ആനയിക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. തലമുറയ്ക്ക് വേണ്ടി വിയർത്ത രക്തം വിയർപ്പാക്കി അധ്വാനിച്ച പണവും അത്താഴത്തിന് വേണ്ടി മാറ്റിവെച്ച പണവുമെല്ലാം സ്വരൂപിച്ച് ഇങ്ങനെ ഒരു യാത്രാവാഹനം ക്രമീകരിക്കുന്നത് ഇത് മിച്ചപ്പണം ചെലവഴിക്കുന്ന ഒരു പദ്ധതിയാണെന്ന് തെറ്റിദ്ധരിക്കല്. ഏതല്ലോ ചില പ്രിയപ്പെട്ടവരുടെ സഹായം വിദേശ സഹായമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഞങ്ങൾ കണ്ടെത്തിയ സന്തോഷവും രക്ഷയും ഈ നാട്ടിലെ തകർന്നുകൊണ്ട് കിടക്കുന്ന മനുഷ്യാത്മാക്കളുടെ വിടുതലിന് മുഖാന്തരമാക്കുവാൻ ഞങ്ങളുടെ വിയർപ്പിന്റെ പണം, ദൈവം നൽകിയ നന്മയുടെ ഫലം എല്ലാം ഈ നാടിനു വേണ്ടി ചെലവഴിക്കുമ്പോൾ ഈ യഥാർത്ഥ സദുദ്യമത്തെ തിരിച്ചറിഞ്ഞ് ഞങ്ങളുടെ വിടുതലിനായി ദൈവം തന്നെ ഉപയോഗിക്കുന്നത് കൊണ്ട് സ്തോത്രം ചെയ്യുന്നു. ആകയാൽ ഈ സുവിശേഷ യാത്രാ സംഘത്തിൽ നിന്ന് കേട്ട വചനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരുവാൻ ദൈവവും മുമ്പാകെ സമ്പൂർണ്ണ സമർപ്പണത്തിനായി ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.